നമ്മുടെ ഫോണിലെ ഇന്റേണൽ മെമ്മറി എന്ന് പറയുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ സ്റ്റോറേജ് നോക്കി ഞാൻ 4.74 GB ഉള്ളൂ, ഫ്രീ ആയിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന റിയൽമിയുടെ ഫോണാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇൻബിൽഡായിട്ട് ക്യാഷയും ജങ്ക് ഫയലും ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ഫെസിലിറ്റി ഉണ്ട്. ഏകദേശം 1.67 GB ക്യാഷ് കിടപ്പുണ്ട്. ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ചെയ്തെടുക്കാം. സിസ്റ്റം ക്യാഷ് ആയിട്ട് തന്നെ 812 MB വരുന്നുണ്ട്. വാട്സപ്പിൽ നിന്നുള്ളത് 382 MB. അങ്ങനെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. നമുക്കിതുവഴി സ്റ്റോറേജ് കുറേ ലാഭിക്കാം. ഇപ്പം എല്ലാ ഫോണിലും ഇതുപോലത്തെ ഫെസിലിറ്റി കാണണമെന്നില്ല. ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഫയൽസ് ഗോ എന്നാണ് ഇതിൻ്റെ പേര്. പ്ലേ സ്റ്റോറിലുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തേക്കാം. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മുടെ ജങ്ക് ഫയൽസും ക്യാഷും ഒക്കെ ക്ലിയർ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കൂട്ടുകയും ചെയ്യാം.